ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ ടൈപ്പിംഗ് സൗണ്ട് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായി വേണ്ടത് VN എന്ന് പറഞ്ഞ ആപ്പ് ആദ്യം ഓപ്പൺ ചെയ്തിട്ട് ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാൻ സേവ് ആണ് കൊടുക്കുന്നത്. അതിനുശേഷം ക്യാമറ റോളിൽ പോയിട്ട് ഒരു ഇമേജ് സെലക്ട് ചെയ്യാം. ഇമേജ് ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു കട്ട്ലൈറ്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമുക്കിനി ടെക്സ്റ്റ് കൊടുക്കാം. അതിനവിടെ ആ ഓഡിയോൻ്റെ അടിയിലുള്ള T എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രസ് ചെയ്തിട്ട് ഒരു ടെക്സ്റ്റ് ഞാൻ കൊടുക്കുന്നത് ഹെൽത്തി എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റ് ആഡ് ചെയ്ത് അതിൽ. അതിനുശേഷം ഞാനതിൻ്റെ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് എനിക്കിഷ്ടപ്പെട്ടൊരു ഫോണ്ട് സെലക്ട് ചെയ്ത് സൈസും ഒന്ന് റിസൈസ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ ഹെൽത്തി എന്ന് എഴുതിയിട്ടുള്ളതിൽ നമുക്ക് കറക്റ്റായിട്ട് സ്പേസ് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ HE കഴിഞ്ഞിട്ട് അവിടെ ഒരു സ്പ്ലിറ്റ് കൊടുക്കുകയാണ്. അതിന് ശേഷവും HE എന്ന് പറഞ്ഞിട്ട് സ്പ്ലിറ്റ് കൊടുക്കും. അങ്ങനെ നമുക്ക് ഹെൽത്തി എത്ര ലെറ്റേഴ്സാണ് നിങ്ങൾ എഴുതുന്നത് അത്രയും ലെറ്റേഴ്സ് സ്പ്ലിറ്റ് കൊടുത്തിട്ട് ഇതുപോലെ സെയിം സ്പേസിൽ സ്പ്ലിറ്റ് കൊടുക്കുക. ഇപ്പോൾ എല്ലാ ലെറ്റേഴ്സും ഞാൻ സ്പ്ലിറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ഇനി നെക്സ്റ്റ് എല്ലാത്തിലും ഫസ്റ്റത്തേൽ H വരണം, രണ്ടാമത്തേൽ E വരണം, അങ്ങനെ ഹെൽത്തി വരെ വരണം. അപ്പോൾ ഫസ്റ്റത്തേൽ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെൽത്തി എന്ന് മൊത്തം കാണിക്കും. അപ്പോൾ അത് ബാക്കിലേക്ക് അടിച്ചിട്ട് H മാത്രമാക്കുക. നെക്സ്റ്റത്തേൽ HE വരെ ആക്കുക. പിന്നെ തേർഡ് വണ്ണിൽ HEA വരെ കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് വരെ അങ്ങനെ കൊടുക്കുക. നെക്സ്റ്റ് അതിന് ശേഷം നമ്മൾ ഓരോ ഇപ്പോൾ ഫസ്റ്റത്തെ ലെറ്റർ H എടുത്തിട്ട് അതിൽ ഈ കീ ഫ്രെയിം എന്ന് പറഞ്ഞിട്ടുള്ള ആഡ് ചെയ്താൽ അങ്ങനെ ഓരോ ലെറ്റേഴ്സിലും കീ ഫ്രെയിം ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ പ്ലേ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ടൈപ്പിംഗ് പോലെ ആയിരിക്കും കാണിക്കുക. നെക്സ്റ്റ് നമുക്കിതിൽ ടൈപ്പിംഗ് സൗണ്ട് ആഡ് ചെയ്യണം. അതിന് മ്യൂസിക്കിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്തിട്ട് സൗണ്ട് എഫക്ട്സിൽ പോയിട്ട് അവിടെയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ടൈപ്പിംഗ് എന്നോ അതോ കീബോർഡ് എന്നോ അങ്ങനെ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ 3 എണ്ണം കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. അപ്പോൾ ടൈപ്പിംഗ് സൗണ്ട് ആഡ് ആയിട്ടുണ്ട്. ഇത് ഇനി നെക്സ്റ്റ് നമുക്ക് സേവ് ചെയ്തിട്ട് ഗാലറിയിൽ നിന്ന് എടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം എൻ്റെ ചാനൽ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.